ബോബി ചെമ്മണ്ണൂർ, രസക്കൂട്ട്. നമസ്കാരം, കിഷോർ. രുചികളുടെ പിറകെയുള്ള ഓട്ടം മനുഷ്യൻ്റെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെ ഒരുപാട് രുചികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നല്ല മാനിറച്ചി കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറഞ്ഞ ഭീമസേനൻ, വീഞ്ഞുണ്ടാക്കി ക്രിസ്തു, ഒരുപാട് കഥകളിൽ എന്തിന് നമ്മുടെ മലയാള കവികൾ തന്നെ നമ്മുടെ എത്ര പ്രാവശ്യം നമ്മളോട് പറഞ്ഞ് കൊതിപ്പിച്ചിട്ടുണ്ട്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, ഉപ്പിലിട്ട് വെച്ച നല്ല ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇന്ന് അങ്ങനെ ഒന്നുമല്ലാതെ ഒരുപാട് വെറൈറ്റീസ് ചായകളുമായിട്ട് ഇതുവഴി എപ്പോൾ പോയാലും ഒരു അറബ്സ് എപ്പോൾ പോയാലും അല്ല ആര് പോയാലും അറബ്സ് എസ്പെഷ്യലി ഒന്നും നിർത്താണ്ട് പോവില്ല. വ്യത്യസ്തങ്ങളായ 40ഓളം ചായകൾ, കോക്ക് അൽ ഷായ്. നമ്മളതിലേക്ക് കിടക്കുന്നു. നമുക്ക് ചായകളുടെ മായ ലോകത്തിലേക്ക് പോകാം. ഓക്കെ. ഐഷ ഇവിടെ നിൽക്കാന്നല്ലേ പറഞ്ഞു. എവിടെ പോയി? എന്താണപ്പ ഇത് കയറി വിളിച്ചിരിക്കുക? വെരി ഗുഡ്. അല്ല എന്നാലും ഞാനാലോചിക്കുന്നത് ഈ 40 ഇനമെന്നൊക്കെ പറഞ്ഞാലല്ല, അതിലും പാലും പഞ്ചസാരയും അല്ലേ? എന്താണ് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഈ മെനുവിൽ ഇപ്പൊ കുറച്ചേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു നല്ല വെറൈറ്റി ആണ് ഇപ്പം ഞാൻ ചേട്ടന് വേണ്ടി ഓർഡർ ചെയ്ത് വെച്ചത്. അതാ നമ്മുടെ ചായ റെഡി. ചായ എത്തിയിട്ടുണ്ട്. താങ്ക് യു. ഇത് ചായയാണോ? അതാ പറഞ്ഞു. കാശ്മീരി. ഇത് കടക് ചായ, കാശ്മീരി ചായ. കണ്ടോ ഇതിൽ എന്തൊക്കെയുണ്ട് നോക്ക്. നമുക്ക് ഇതിൽ നോക്കാം എന്താണ് അല്ലേ. പക്ഷെ ഞാൻ അവരുടെ സീക്രട്ട് ചോദിച്ചോട്ടോ. ഇതിന്റെ സീക്രട്ട് റെസിപ്പീസ് പറഞ്ഞുതരും. റെഡി അല്ല അവര്, പക്ഷെ അതാ എന്നാ നമുക്ക് വീട്ടിൽ പരീക്ഷിക്കാലോ. അത് മാത്രമല്ല പറഞ്ഞു കൊടുക്കുന്ന ആളിനൊരു ഇത് വേണ്ടേ, എന്തെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സെൻസെങ്കിലും വേണ്ടേ. വേണമെങ്കിൽ ഇതും ടേസ്റ്റ് ചെയ്തു അതിന്റെ കൂട്ടി. അഭിപ്രായമൊന്നും വരുന്നില്ലല്ലോ. കടക് ചായ അതിലെന്തോ ഒരു സാധനം കൂടെ ആഡ് ചെയ്തു. അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നോട്. ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്ക്. പറ്റുന്നില്ല. എന്താണെങ്കിലും സാധനം നോക്കട്ടെ. നോക്കിക്കോ. ഇപ്പൊ ഇങ്ങനെ കുടിക്കുന്നത് മുളകൊക്കെ വയൽ പോലെ. അത് മുളകല്ല. സൂപ്പർ. ഇതാണ് സൂപ്പർ. അപ്പം അതിനേക്കാൾ ബെറ്റർ ആണോ? ബെറ്റർ ആണ്. കൊറേ തരം എന്തൊക്കെയോ ഉണ്ട്. എനിക്കൊന്ന് സാഫ്രോൺ എല്ലാം ഇട്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. ഇത് 2 ആയിട്ടുള്ളൂ. ഇതുപോലത്തെ 40 ഉണ്ടെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇതൊക്കെ ഇനിയുണ്ട് കാണാൻ വേണ്ടി. ചേട്ടന്റെ നാട്ടിലെ പോലെ കണ്ടത് നല്ലത്, കാണാണ്ടിരിക്കുന്നത് അതിലും നല്ലത് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം ബാക്കിയുള്ള ചായകളും. പിന്നെ വേറെ എന്തൊക്കെയോ ഇവിടെ വെറൈറ്റി ഫുഡ്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. ആ വെറൈറ്റി ഫുഡ്സ് നമുക്ക് എന്താണെന്ന് അറിയണ്ടേ? ചേട്ടന്റെ നാട്ടിൽ കാണും പോലെ എന്താ സാമ്പാർ വെക്കുന്നതോ മീൻകറി വെക്കുന്നതോ അല്ല. ബ്രോസ്റ്റഡ് ചിക്കൻ കണ്ടാലോ നമുക്ക്? ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത്. ചായ കുടിച്ചിട്ട് പോരെ. കിഷോർ ഏട്ടാ, ഇതാണ് നമ്മുടെ റഹീംക. ഞാൻ കിഷോർ. ഇവിടെ പിടിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ കോക്ക് അൽ ഷേയിലെ ബ്രോസ്റ്റഡ് ചിക്കന്റെ പിന്നിലുള്ള സീക്രട്ട് റെസിപ്പീസ് നമ്മുടെ റഹീംകയുടെ കയ്യിലാണ്. ഈ പേര് പറയാൻ ഞാൻ നേരത്തെ കുറെ നേരം പാടുപെട്ടതാ. ഇനി അത് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാക്കണേ. നോക്കാം. ഇത് എന്ത് മാവാണ് റഹീംക? ഇത് എന്റെ സീക്രട്ട് പറയത്തില്ല. അത് ശരി.
അതാണ്. അപ്പോൾ എന്തായാലും ചിക്കൻ എടുത്ത് ഏതോ ഒരു മാവിലിട്ടു. അത് ഏത് മാവാന്ന് പറഞ്ഞു തന്നിട്ടില്ല. നമുക്ക് നോക്കാം, പിടിക്കാം. അങ്ങനെ കുഴച്ചെടുത്ത മാവിൽ കുഴച്ചെടുത്ത ചിക്കൻ ഒരു ഗ്രില്ലിലേക്ക് ഇട്ടു. ഇത് എന്ത് തന്നെയാണ് ഇത്? ഷോർട്ട്ലിംഗ് ഓയിലാണ്. ഷോർട്ട്ലിംഗ് ഓയിൽ എന്ന് വെച്ചാൽ ഇത് വെജിറ്റബിൾ ഓയിലാണ്. വെജിറ്റബിൾ ഓയിൽ. ഓക്കെ. അതും നമുക്ക് എനിക്ക് തോന്നുന്നു ബോഡിക്ക് വലിയ കൊളസ്ട്രോൾ എന്നുള്ള ഓയിലല്ല. അല്ലല്ല, നല്ല ഓയിലാണ്. അതെ അതെ. അതിലേക്ക് ഡിപ്പിക്കും അല്ലേ? ഇതിപ്പോ നമ്മൾ വീട്ടിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റില്ല, കണ്ടോണ്ടിരിക്കാൻ. ഇങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. 24 വർഷം ഞാൻ ഇതിന്റെ ഒരു ജോലി. കൈപ്പുണ്യം അപ്പൊ എന്തായിരിക്കും നമുക്ക് ചിന്തിക്കാന്നുള്ളതല്ല. 24 വർഷം ഒരു സാധനം ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും അതിന്റെ ടേസ്റ്റ് നമുക്ക് ചിന്തിക്കാം. ഇതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. വെരി ഗുഡ്, വെരി ഗുഡ്. അജ്മാലിലാണ് ഞാൻ അതിന്റെ സ്റ്റാർട്ടിങ് ചെയ്തത്. ഇതല്ലാണ്ട് വേറെ ഷോപ്പ് ഉണ്ടോ ഇപ്പോൾ നിലവിൽ? അജ്മാലുണ്ട്. ഇപ്പോഴുണ്ട് നിലവിൽ? നിലവിലുണ്ട്. ഇത് എത്ര സമയം എടുക്കും ഇതൊന്ന്? 15 മിനിറ്റ്. ഓക്കെ, 15 മിനിറ്റ് സമയം എടുക്കും ഇതൊന്ന് ബേക്കാവാൻ. ഇന്ദ്രാപുരി റെസ്റ്റോറന്റ്, ആഹാരവും ഉല്ലാസവും ഒത്തിണങ്ങിയ സ്ഥലം. ഗ്രൗണ്ട് ഫ്ലോർ, മാർക്കോപോളോ ഹോട്ടൽ, അൽമുത്തീന, ദുബായ്. ഇവരൊക്കെ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അത് ഞങ്ങൾ പറയുന്നേക്കാൾ നല്ലത് ഇതിന്റെ ഓണേഴ്സ് പറയുന്നതായിരിക്കും ബെറ്റർ. അവരെ അഭിപ്രായം അനുസരിച്ച് ഇതേ ഫോറിനേഴ്സ് ആണല്ലോ ഇവിടെ മുഴുവനുള്ളത്. ഫിലിപ്പീൻസ്, ചൈന, പിന്നെ അറബിക് കസ്റ്റമേഴ്സ് ഒക്കെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. ഇത് ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ എത്ര പേരെ ഇവിടെ നിന്ന് ആഗ്രഹിക്കണേ. ഏതെല്ലാം രാജ്യക്കാരാണ്? ഇത് ഇനിയും തുടങ്ങാൻ പോകുന്നുണ്ട്. ഒമാനിലെ സലാലയിൽ തുടങ്ങാൻ പോവാ ഇതിന്റെ ബ്രാഞ്ചസ്. അതെ. പിന്നെ ഇതിന്റെ ബാക്കിയുള്ള ഡിഷസിനെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മളെക്കാളും അവർക്ക് പറയാൻ പറ്റും. നമ്മൾ പറയുന്നതിനേക്കാൾ ഞാൻ പറയുന്നതിനേക്കാൾ ബെറ്റർ നമ്മൾ പറയുന്നതായിരിക്കും. പക്ഷെ വളരെ ബെറ്റർ ആയിരിക്കും അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഓക്കെ, ഞാനും എന്റെ പാർട്ണർ UAE Koukh Shay എന്ന ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയും അതിൽ വ്യത്യസ്തമായ 40ഓളം ചായകളും വെറൈറ്റികളായി സാങ്കേതിക ആരംഭിക്കുകയായിരുന്നു. ഇന്ന് ഞങ്ങൾ 37ഓളം ബ്രാഞ്ചുകളിൽ എത്തിയിരിക്കുകയാണ്.
സ്വന്തം നവാസ്. കിഷോർ ഇതാണ് കോക്ക് അൽ ഷേയുടെ മെയിൻ നവാസ് കിഷോർ. ഞങ്ങൾ റഹീംക്ക് വെച്ച് പരിചയപ്പെട്ടു. റഹീം ഒരു സ്പെഷ്യൽ സാധനം ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടായി കാണിച്ചു തന്നു. എന്താണ് നമ്മുടെ പേര് വീണ്ടും പറ? ഇതാണ് റഹീംക സ്പെഷ്യൽ ബ്രോസ്റ്റഡ് ചിക്കൻ. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടാ പോകുന്നത്. പക്ഷെ ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. ഒന്ന് പരിചയപ്പെടുത്തുന്നു നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. ഇത് സാൻഡ്വിച്ച് ജിഞ്ചർ സുപ്രീമാണ്. കോംബോ സാൻഡ്വിച്ച് കോംബോ. പിന്നെ അത് റോയൽ ബർഗറാണ്. സാധാ ബർഗർ അത് റോയൽ ബർഗറാണ്. പിന്നെ ഇത് പിന്നെ ഈ ജലാപ്പിനോ സിംഗറാണ്. ജലാപ്പിനോ അതിൻ്റെ സ്പൈസിയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു സ്പൈസി ആയിരിക്കും. പിന്നെ ഇതതിൻ്റെ കൂടെയുള്ള ചിപ്സ്. പിന്നെ അത് കോൾഫ്ലവർ സാധനം. ഇത് നമ്മളെ പിന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ നമ്മളെ ഫ്രൈഡ് റൈസ്, ഷെഷ്വാൻ ഫ്രൈഡ് റൈസ്. അതെ, ഇത് ഷെഷ്വാൻ ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞ സാധനമാണ്. അത് സ്പൈസിയാണ്. പിന്നെ നൂഡിൽസ്. അത് സ്പൈസി മിക്സ് നൂഡിൽസ് ആണ്. മിക്സഡാണ്. നവാസ് ഭായി, ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത് ഒറ്റയ്ക്കാണോ അതോ കോപ്പാനുണ്ടോ? ഞങ്ങളൊരു ഗ്രൂപ്പാണ്. എന്ന് പറയുന്ന ഒരു ആൾ കൂടി ഉണ്ട്. മൂപ്പർക്ക് സമയക്കുറവുകൾ എത്താൻ പറ്റിയിട്ടില്ല. പുള്ളിയോടും നമ്മുടെ അന്വേഷണം പറഞ്ഞു. അതെ, 2006 ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു. 2006 12 വർഷം കഴിഞ്ഞു. റഹീംക, ഇസ്മായിൽക്ക, ഞാൻ അങ്ങനെ കുറച്ച് പേര് ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. നാട്ടിലെല്ലാവരും കോഴിക്കോടാണ്. അതാ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ട് ഞങ്ങളിപ്പോൾ 37 ബ്രാഞ്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ലോഞ്ചിങ് ഒരു 3 ഷോപ്പ് ഒമാനിലാണ്. അത് ഞങ്ങളിനി അടുത്ത വർഷം ഇവിടെ വരുമ്പോൾ ഈ 37 എന്നുള്ളത് ഒരുപാട് കൂടട്ടെ, ഒരു 50-60 ഒക്കെ ആയി മാറട്ടെ എന്ന്. ഇത് കോഴിക്കോട്ടുകാരുടെ ഒരു കൂട്ടായ്മ. അവരുടെ മനസ്സിൻ്റെ നന്മ പോലെ തന്നെ അവരുടെ സ്ഥാപനവും വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന് നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനിക്കാം. ഒരു മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് ഈ ജ്യൂസ് ഒന്ന് പരിചയപ്പെടാം. ജ്യൂസ് സ്ട്രോബെറി, ഇത് ബ്ലൂബെറി എന്ന് പറയുന്ന ഒരു ഐറ്റം. ഓക്കെ. പിന്നെ ഇത് കോക്ക് ഷൈ ഞങ്ങളുടെ സ്പെഷ്യൽ ജ്യൂസാണ്. ഇത് ഫലൂദ. തബക്കാത്ത് എന്ന് പറയുന്ന ഒരു ജ്യൂസാണ്. അത് അറബ് സ്ട്രോബെറി, മാംഗോ, അവക്കാഡോ. മിക്സ് ചെയ്തിട്ടാണോ കഴിക്കേണ്ടത്? എങ്ങനെ കഴിക്കേണ്ടത്? അങ്ങനെ കഴിക്കാം. മുഴുവൻ കഴിച്ചു 3 ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഞാൻ വന്നോണ്ടേ ഒരു ചായ കുടിച്ചു, എന്നിട്ട് വേറൊരു വെറൈറ്റി കൂടെ കുടിച്ചു. 40ഓളം വെറൈറ്റി ചായകൾ. ഇതെങ്ങനെയാണ് ഈ ഒരു ചായയുടെ സംഭവങ്ങൾ സെറ്റ് ചെയ്ത്? ചായകളെ ഞങ്ങളിങ്ങനെ ഒരു പുതിയ അറബികളോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന പല ഐറ്റം. ഈ അറബ്സിനാണ് ഏറ്റവും അറബികളാണ്. ഈ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പോകുന്ന ടീ ഏതാണ്? അങ്ങനെ ഉണ്ടോ സ്പെഷ്യൽ ടീ? അങ്ങനെ ഏറ്റവും ഞങ്ങളുടെ സ്പെഷ്യല് കപ്ചീനോ, കോഫി, സാഫ്രാൻ ടീ അതൊക്കെയാണ് കൂടുതൽ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം എന്തായാലും ചായകൾ കൊണ്ടൊരു ലോകം തന്നെ ഉണ്ടാവട്ടെ. ഞാൻ ഈ സാധനം കുറെ നേരമായിട്ട് എന്നെ കൊതിപ്പിക്കുകയാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാറുണ്ട്. സ്പെഷ്യൽ എന്താന്ന് നോക്കാല്ലേ? ഇതിനകത്തൊരു മാവ് ചേർത്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇക്ക പറഞ്ഞില്ല. നീ പിടിയിട്ടേ എന്താ പിന്നീട് പറഞ്ഞുതരാം. പിന്നെ ഓക്കെ ഓക്കെ, അത് പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണ്ട നമുക്ക്. കഴിച്ചോളൂ. നേരത്തെ കൈ കൊടുക്കാൻ പറ്റില്ല, ഇതുവരെ ഗ്ലൗസ് ഇട്ടേക്കായിരുന്നു. എനിവേ, നമ്മുടെ ഈ ചായക്കൂട്ടുകളും ജ്യൂസും ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിൽ സ്നേഹം കൊണ്ട്, ആഹാരം നല്ലത് കൊടുത്താൽ ഈ സ്നേഹം ഉണ്ടാവുന്ന, നല്ല ആഹാരം കൊടുത്താൽ സ്നേഹം ഉണ്ടാവുന്ന, അങ്ങനെ ഈ നാട്ടിന്റെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്ന ഒരു വലിയ സ്ഥാപനമായിട്ട് ഇനിയും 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 വളരട്ടെ എന്ന് ഞങ്ങൾ വിഷ് ചെയ്യുന്നു. പ്രേക്ഷകരോട് കോക്ക് അൽ ഷായ് ചായയുടെ കുടില്, വീട്, ചായയുടെ വീട് തന്നെയാണ്. ചായ മാത്രമല്ല, കണ്ടല്ലോ, ഒക്കെ ഉണ്ട്, എല്ലാം സംഭവങ്ങളുണ്ട്. ഫോറിനേഴ്സ് ഒരുപാട് വരുന്നുണ്ട്, മലയാളീസ് വരുന്നുണ്ട്. ഏതായാലും ഇത് നിങ്ങൾ പോകുമ്പോൾ കോക്ക് അൽ ഷായിൽ ഒന്ന് കയറുക, ഒരു പ്രാവശ്യത്തേക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചു പോകുക, പിന്നെ അവർക്ക് പോകുന്നുള്ളൂ അല്ലേ? അപ്പൊ ആരും പേര് മറക്കണ്ട, കോക്ക് അൽ ഷായ്. ഓക്കെ. ഇന്ദ്രാപുരി റെസ്റ്റോറന്റ്, ആഹാരവും ഉല്ലാസവും ഒത്തിണങ്ങിയ സ്ഥലം. ഗ്രൗണ്ട് ഫ്ലോർ, മാർക്കോപോളോ ഹോട്ടൽ, അൽമുത്തീന, ദുബായ്. അങ്ങനെ ചായകളുടെ ഒരു മാന്ത്രിക ലോകത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുക. രാവിലെ ഉറക്കു വെച്ചാൽ ഒരു ചായ കുടിക്കാത്തൊരു വളരെ കുറവല്ല. നമ്മൾ മലയാളികളാണെങ്കിലോ ഒരു ദിവസം 3ഉം 4ഉം ചായ കുടിക്കും. പക്ഷെ അതൊന്നും അല്ല ചായ. കോക്ക് അൽ ഷായ് ചായ കുടിക്കുന്നത് അല്ല, ഞാൻ തമാശ പറയുന്നില്ല. എന്തൊക്കെയാണ്, എനിക്കിപ്പോഴും എന്റെ പേരുകളൊന്നും മനസ്സിലായിട്ടില്ല. എന്തൊക്കെയോ ചായകൾ, പക്ഷെ 40 വെറൈറ്റീസിൽ 40 രുചിയാണ്. ഒരു നിപ്പ ചായ കുടിച്ചാലോ? ചില ഒരു ചായ 2. അതെ, ചായ മാത്രമല്ല, ജ്യൂസ് എല്ലാം കണ്ടതല്ലേ, എല്ലാ ജ്യൂസസും, ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ നമ്മളെ ബ്രോസ്റ്റഡ് ചിക്കൻ, അത് സൂപ്പറാണ്. നമ്മുടെ ചായ കിട്ടി. രസക്കൂട്ടിന്റെ ഇന്നത്തെ യാത്ര അവസാനിക്കുന്നു. വ്യത്യസ്തമായ വിഭവങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ ഫ്രം കിഷോർ. ബൈ ബൈ ആയിഷ. Wow.
ബോബി ചെമ്മണ്ണൂർ, രസക്കൂട്ട്.